ഗുഡ് മോർണിംഗ് സ്റ്റുഡൻസ്. പ്ലസ് വൺ സ്റ്റാറ്റിസ്റ്റിക്സ് ഓൺലൈൻ ക്ലാസ്സിലേക്ക് എല്ലാ വിദ്യാർത്ഥികളെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. സ്റ്റാറ്റിസ്റ്റിക്സിലെ രണ്ടാമത്തെ അധ്യായമായ കളക്ഷൻ ഓഫ് ഡാറ്റയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ് സോഴ്സസ് ഓഫ് ഡാറ്റ, ദത്തങ്ങളുടെ ഉറവിടത്തെ സംബന്ധമാണ് നമ്മൾ വളരെ വിശദമായിട്ട് ചർച്ച ചെയ്തു. നൗ ഇൻ ദിസ് സെഷൻ വി ആർ ഗോയിങ് ടു ഡിസ്കസ് അബൌട്ട് ദ മോഡ് ഓഫ് ഡാറ്റ കളക്ഷൻ. ദത്തങ്ങളുടെ ശേഖരണ രീതിയെക്കുറിച്ചാണ് നമ്മൾ ഈ സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, സോ ഹൗ എ മാനുഫാക്ചർ ഡിസൈഡ്സ് അബൌട്ട് എ പ്രൊഡക്റ്റ്. ഒരു ഉൽപ്പാദകൻ ഒരു ഉൽപ്പന്നം മാർക്കറ്റിൽ പുറത്തിറക്കാൻ തീരുമാനിക്കുകയാണ്. അപ്പോൾ എങ്ങനെയായിരിക്കും ആ മാനുഫാക്ചർ ആ പ്രൊഡക്റ്റിൻ്റെ ഡിസൈനും അതിൻ്റെ വിലയും ഒക്കെ കുറിച്ച് ഒരു തീരുമാനത്തിലെത്തുക? ദാറ്റ് മീൻസ് ഹൗ എ മാനുഫാക്ചർ ഡിസൈഡ്സ് അബൌട്ട് എ പ്രൊഡക്റ്റ്. മാനുഫാക്ചർ എന്താണ് ചെയ്യുന്നത് അറിയോ? മാനുഫാക്ചർ ഫസ്റ്റ് കണ്ടക്ട്സ് എ സർവേ. ഈ ഇറക്കാൻ പോകുന്ന പ്രൊഡക്റ്റിൻ്റെ വില എന്തായിരിക്കണം, അതുപോലെ അതിൻ്റെ ഡിസൈൻ, അതിൻ്റെ ആകൃതി, അതിൻ്റെ രൂപം, അതിൻ്റെ യൂസ്ഫുൾനെസ്, ഉപയോഗത്തിനെക്കുറിച്ച്, ഇതൊക്കെ ഒരു സർവേ നടത്തിയിട്ടാണ് മാനുഫാക്ചറർ ഉൽപ്പാദന പ്രവർത്തനങ്ങളിലേക്ക് കടക്കുകയുള്ളൂ. ഓക്കെ, മാനുഫാക്ചറർ വിൽ കണ്ടക്ട് എ സർവേ. സോ വാട്ട് ഡു യു മീൻ ബൈ ദി സർവേ? സർവേ ഈസ് എ മെത്തേഡ് ഓഫ് കളക്ടിങ് ഇൻഫർമേഷൻ ഫ്രം ഇൻഡിവിജ്വൽസ്. വ്യക്തികളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സർവേ. വാട്ട്സ് ദ പർപ്പസ് ഓഫ് ദി സർവേ? ദ പർപ്പസ് ഓഫ് സർവേ ഇസ് ടു കളക്ട് ഡാറ്റ. ദത്തങ്ങൾ ശേഖരിക്കുകയാണ് സർവേയുടെ ഉദ്ദേശം. ഓക്കെ, അപ്പോൾ നമ്മൾ ഏത് കേസ് എടുത്ത് നോക്കിയാലും ഇങ്ങനെയാണ് ഉണ്ടാവുക. ഫോർ എക്സാമ്പിൾ, ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഒരു സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നു. അപ്പോൾ സ്ഥാനാർത്ഥിയെ കുറിച്ചുള്ള ജനങ്ങളുടെ താല്പര്യങ്ങളെക്കുറിച്ച് അറിയണം പാർട്ടിക്ക്, എന്നാൽ മാത്രമേ ഒരു യോഗ്യനായ സ്ഥാനാർത്ഥിയെ ഇലക്ഷൻ നിർത്തി വിജയിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോഴും ദ പൊളിറ്റിക്കൽ പാർട്ടി കണ്ടക്ട്സ് എ സർവേ ബൈ ആസ്കിങ് സം ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഇവിടെ സർവേ നടത്തുമ്പോൾ ചില ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഡാറ്റ കളക്ട് ചെയ്യുന്നത്. അപ്പോൾ സ്ഥാനാർത്ഥിയുടെ ഓണസ്റ്റിയെക്കുറിച്ച്, സ്ഥാനാർത്ഥിയുടെ ജനപ്രീതിയെക്കുറിച്ച്, ഇത്തരത്തിലുള്ള വിവരങ്ങൾ ജനങ്ങളിൽ നിന്ന് ശേഖരിക്കുന്നതിന് വേണ്ടി പൊളിറ്റിക്കൽ പാർട്ടി ഹിയർ ചോദ്യങ്ങൾ ചോദിക്കും. ഏത് കേസാണെങ്കിലും, ഇഫ് എ ടേക്ക് ദ കേസ് ഓഫ് എ മാനുഫാക്ചറർ, ഞാൻ മുൻപ് പറഞ്ഞ പോലെ തന്നെ മാനുഫാക്ചറർ എന്ത് ചെയ്യുന്നു? ചില ചോദ്യങ്ങൾ ചോദിച്ച് പ്രൊഡക്റ്റിനെ സംബന്ധമായിട്ട് എന്തെല്ലാം ചിന്തകളാണ് ജനങ്ങൾക്കുള്ളതെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ അതിനുവേണ്ടി ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ് സർവേയിലൂടെ ചെയ്യുന്നത്. അപ്പം സർവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവേ ഈസ് എ മെത്തേഡ് ഓഫ് കളക്ടിങ് ഇൻഫർമേഷൻ ഫ്രം ഇൻഡിവിജ്വൽസ്. വ്യക്തികളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുന്ന പ്രക്രിയയാണ് നമ്മൾ എന്ത് പറയുന്നത്? സർവേ. ഓക്കെ, ഈ സർവേ കണ്ടക്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇൻസ്ട്രുമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇസ് ക്വസ്റ്റ്യനെയർ, ചോദ്യാവലികളാണ്. അപ്പം ഒരു സർവേ നടത്തുമ്പോൾ ആ സർവേക്ക് ആവശ്യമായ പ്രധാനപ്പെട്ട സംഗതി എന്താണ്? ക്വസ്റ്റ്യനെയർ. ക്വസ്റ്റ്യനെയർ, വാട്ട് യു മീൻ ബൈ ദിസ് ക്വസ്റ്റ്യനെയർ? ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ചോദ്യാവലി, ഓർ നമുക്ക് മറ്റൊരു പേര് പറയാം ഇന്റർവ്യൂ ഷെഡ്യൂൾ. ഇന്റർവ്യൂ ഷെഡ്യൂൾ, അഭിമുഖ പട്ടിക എന്നും ഇതിന് പറയും. അപ്പോൾ സർവേയുടെ പ്രധാനപ്പെട്ട ഒരു ഇൻസ്ട്രുമെൻ്റാണ്. ഇൻസ്ട്രുമെൻ്റ് ഓഫ് സർവേ ക്വസ്റ്റ്യനെയർ, ഓർ വി ക്യാൻ സേ ഇന്റർവ്യൂ ഷെഡ്യൂൾ, അഭിമുഖ പട്ടിക. അപ്പം സർവേ ഈസ് എ മെത്തേഡ് ഓഫ് കളക്ടിങ് ഇൻഫർമേഷൻ ഫ്രം ഇൻഡിവിജ്വൽസ് ആൻഡ് ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഇൻസ്ട്രുമെൻറ്റ് യൂസ്ഡ് ഫോർ കണ്ടക്ടിങ് സർവേ ഈസ് ക്വസ്റ്റ്യനെയർ, ഓർ വി ക്യാൻ കോൾ ഇറ്റ് ആസ് ഇൻ്റർവ്യൂ ഷെഡ്യൂൾ. അപ്പോൾ ഇങ്ങനെ ചോദ്യാവലി ഉപയോഗിച്ചുകൊണ്ടാണ് സർവേ നടത്തുന്നത്. ഓക്കെ, ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു നല്ല ക്വസ്റ്റ്യനെയർ
ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്. അപ്പം സർവേ വിജയിക്കണമെങ്കിൽ ദ ക്വസ്റ്റ്യനെയർ ഓർ ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ഷുഡ് ബി വെരി എഫക്റ്റീവ്. കൃത്യതയാർന്ന ചോദ്യങ്ങളാണ് നമ്മൾ ഉന്നയിക്കേണ്ടത്. അപ്പം ഒരു ചോദ്യാവലി തയ്യാറാക്കുമ്പോൾ, ഒരു ക്വസ്റ്റ്യനെയർ നമ്മൾ തയ്യാറാക്കുമ്പോൾ, സർവേ നടത്തുന്നതിന് വേണ്ടി നമ്മളൊരു ക്വസ്റ്റ്യനെയർ തയ്യാറാക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. സോ ദാറ്റ് ഈസ് വി ആർ ഗോയിങ് ടു ഡിസ്കസ്. സോ വൈൽ പ്രിപ്പയറിംഗ് ക്വസ്റ്റ്യനെയർ, ദ ഫോളോയിങ് പോയിന്റ്സ് ഷുഡ് ബി കീപ് ഇൻ മൈൻഡ്. പോയിന്റ്സ് ടു ബി റിമെമ്പേർഡ് while preparing questionnaire. ഒരു നല്ല ചോദ്യാവലി അഥവാ അഭിമുഖ പട്ടിക തയ്യാറാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം? ഒന്നാമത്തെ കാര്യം, ദ ക്വസ്റ്റ്യനെയർ ഷുഡ് നോട്ട് ബി ടു ലോങ്. ദ ക്വസ്റ്റ്യനെയർ should not be too long. വളരെ ദൈർഘ്യമേറിയ ചോദ്യാവലികൾ നമ്മൾ തയ്യാറാക്കരുത്. പൊതുവേ നമുക്കെല്ലാവർക്കും ദൈർഘ്യമുള്ള ചോദ്യാവലികൾക്ക് മറുപടി നൽകാൻ വലിയ വിമുഖതയുണ്ട്. People will be discouraged to give answers for long questionnaire. അപ്പോൾ നമ്മുടെ ചോദ്യങ്ങൾ വളരെ മിനിമം ആയിരിക്കണം. ദ ക്വസ്റ്റ്യൻസ് ദ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ഷുഡ് ബി ആസ് മിനിമം ആസ് പോസിബിൾ. ഓക്കെ, അപ്പം അതാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ദ ക്വസ്റ്റ്യൻസ് ഷുഡ് നോട്ട് ബി ടു ലോങ്. നിങ്ങൾ നോട്ട് ചെയ്ത് പോകണം ഓരോന്നും. ദെൻ സെക്കൻഡ് വൺ ഈസ് ദ സീരീസ് ഓഫ് ക്വസ്റ്റ്യൻസ് ഷുഡ് മൂവ് ഫ്രം ജനറൽ ടു സ്പെസിഫിക്. The series of questions should move from general to specific. അപ്പോൾ നമ്മൾ ചോദ്യാവലി തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, പൊതുവായ ചോദ്യങ്ങളിൽ നിന്ന് സവിശേഷമായ ചോദ്യങ്ങളിലേക്ക് വേണം നമ്മൾ പോകാൻ. നമ്മളൊരു ഉദാഹരണത്തിനോട് ഒന്ന് പറയാം. ഒരു ക്വസ്റ്റ്യൻ, ഈസ് ദ ഇൻക്രീസ് ഇൻ ഇലക്ട്രിസിറ്റി ചാർജ് ജസ്റ്റിഫൈഡ്? ഒരു ചോദ്യമാണ്. അതായത് കറണ്ട് ബില്ലിൻ്റെ വർധനവ് ന്യായീകരിക്കാവുന്നതാണോ? ഈസ് ദ ഇൻക്രീസ് ഇൻ ഇലക്ട്രിസിറ്റി ചാർജ് ജസ്റ്റിഫൈഡ്? ഇതിന് ശേഷമുള്ള ചോദ്യം ഇതാണ് വിചാരിക്കാം. ഈസ് ദ ഇലക്ട്രിസിറ്റി സപ്ലൈ ഇൻ യുവർ ലൊക്കാലിറ്റി റെഗുലർ? ഈ രണ്ട് ചോദ്യങ്ങളൊന്ന് ശ്രദ്ധിക്കാം. ഈ രണ്ട് ചോദ്യങ്ങളും ഒന്ന് അനലൈസ് ചെയ്താൽ നമുക്ക് മനസ്സിലാക്കുന്നത് ദിസ് ഇസ് എ പുവർ ക്വസ്റ്റ്യൻ. ഈ രണ്ട് ചോദ്യങ്ങളും നമുക്ക് ഇങ്ങനെയല്ല ചോദിക്കേണ്ടത്. ആദ്യം തന്നെ നമ്മൾ ചോദിക്കുന്ന ചോദ്യം എന്താ? ഈസ് എ ഇൻക്രീസ് ഇലക്ട്രിസിറ്റി ചാർജ് ജസ്റ്റിഫൈഡ്? ഇലക്ട്രിസിറ്റി ചാർജിൽ വരുന്ന വർധനവ് ന്യായീകരിക്കുന്നതാണോ? എന്നിട്ട് നമ്മൾ ചോദിക്കുന്നത് നിങ്ങളുടെ പ്രദേശത്ത് ഇലക്ട്രിസിറ്റി സപ്ലൈ കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ? യഥാർത്ഥത്തിൽ ഈ ചോദ്യം നേരെ തിരിച്ചാണ് വേണ്ടത്. അത് ആദ്യം നമ്മൾ ഉന്നയിക്കേണ്ടത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഇതായിരിക്കണം. ഈസ് ദ ഇലക്ട്രിസിറ്റി സപ്ലൈ ഇൻ യുവർ ലൊക്കാലിറ്റി റെഗുലർ? ഇതൊരു ജനറൽ ക്വസ്റ്റ്യനാണ്. നിങ്ങളുടെ പ്രദേശത്ത് ഇലക്ട്രിസിറ്റി സപ്ലൈ കൃത്യമായിട്ട് ലഭിക്കുന്നുണ്ടോ, റെഗുലറാണോ? തുടർന്ന് വേണം നിങ്ങൾ ഈ ചോദ്യങ്ങളിലേക്ക് പോകാൻ. ഇപ്പം രണ്ടാമത്തെ ചോദ്യം, ഇതൊരു സ്പെസിഫിക് ക്വസ്റ്റ്യനാണ്, സവിശേഷതമായ ഒരു ചോദ്യമാണ്. ഈസ് ദ ഇൻക്രീസ് ഇലക്ട്രിസിറ്റി ചാർജ് ഇസ് ജസ്റ്റിഫൈഡ്? അപ്പോൾ അങ്ങനെ വേണം ചോദ്യങ്ങൾ ഉന്നയിക്കാൻ. എവിടെ നിന്ന് നമ്മൾ പോകണം? ജനറലിൽ നിന്ന് സ്പെസിഫിക്കിലേക്ക് നമ്മൾ പോകണം. പൊതുവായ ചോദ്യങ്ങളിൽ നിന്ന് നമ്മൾ സവിശേഷമായ ചോദ്യങ്ങളിലേക്ക് പോകണം. അപ്പോൾ മാത്രമാണ് ഉത്തരം നൽകുന്ന ആളുകൾക്ക് ഒരു കംഫർട്ട് തോന്നുകയുള്ളൂ. സോ രണ്ടാമത്തെ പോയിന്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ദ സീരീസ് ഓഫ് ക്വസ്റ്റ്യൻസ് ഷുഡ് മൂവ് ഫ്രം ജനറൽ ടു സ്പെസിഫിക്. തേർഡ് പോയിന്റ്,
The questions should be precise and clear. ചോദ്യങ്ങൾ വ്യക്തത ഉള്ളതും സ്പഷ്ടതയുള്ളതുമായിരിക്കണം. അപ്പോൾ ഒരു ഉദാഹരണത്തിന് നിങ്ങൾ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ് സർവേയിൽ, മറ്റുള്ളവർക്ക് ആകർഷണീയമായി തോന്നുന്നതിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ വരുമാനത്തിൻ്റെ എത്ര ശതമാനം വസ്ത്രത്തിന് വേണ്ടി ചെലവഴിക്കുന്നു? പഠിച്ച ക്വസ്റ്റ്യൻ, ക്വസ്റ്റ്യൻ ഈസ് വാട്ട് പെർസെൻറ്റേജ് of your income do you spend on clothing in order to look presentable? മറ്റുള്ളവർക്ക് ആകർഷകമായി തോന്നുന്നതിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ വരുമാനത്തിൻ്റെ എത്ര ശതമാനമാണ് വസ്ത്രത്തിന് വേണ്ടി ചെലവഴിക്കുന്നത്? ഈ ഒരു ക്വസ്റ്റ്യൻ യഥാർത്ഥത്തിൽ ഒരു മോശം ചോദ്യമാണ്. ദിസ് എ പുവർ ക്വസ്റ്റ്യൻ. എന്തുകൊണ്ടാണ്? ചോദ്യം പ്രിസൈസ് അല്ല, കൃത്യതയാർന്നതല്ല, സ്പഷ്ടതയുമില്ല. ഇവിടെ ഈ ചോദ്യം നമ്മൾ ഇങ്ങനെയാണ് മികച്ചതാക്കുക. എങ്ങനെയാണ് മികച്ചതാക്കുക? ചോദ്യം ഇത്രയേ പാടു. വാട്ട് പെർസെൻറ്റേജ് ഓഫ് യുവർ ഇൻകം ഡു യു സ്പെൻഡ് ഓൺ ക്ലോത്തിങ്? ഇൻ ഓർഡർ ടു ലുക്ക് പ്രസന്റബിൾ എന്ന് പറയുന്ന ആ ഭാഗം നമ്മൾ എന്ത് ചെയ്യണം? ഒഴിവാക്കാം. ഇപ്പോഴാണ് ഈ ചോദ്യം മികച്ചതായി മാറിയത്. ക്വസ്റ്റ്യൻ ഈസ് വാട്ട് പെർസെൻറ്റേജ് ഓഫ് യുവർ ഇൻകം ഡു യു സ്പെൻഡ് ഓൺ ക്ലോത്തിങ്? നിങ്ങൾ നിങ്ങളുടെ വരുമാനത്തിൻ്റെ എത്ര ശതമാനം വസ്ത്രത്തിന് വേണ്ടി ചെലവഴിക്കുന്നു? സോ ദിസ് ഈസ് എ ഗുഡ് ക്വസ്റ്റ്യൻ. അപ്പൊ എന്തായിരിക്കണം? ദ ക്വസ്റ്റ്യൻസ് ഷുഡ് ബി പ്രിസൈസ് ആൻഡ് ക്ലിയർ. ഓക്കെ, നൗ വാട്ട് ഇസ് ദ ഫോർത്ത് പോയിന്റ്? സോ ദ നാലാമത്തെ പോയിന്റ്, ദ ക്വസ്റ്റ്യൻസ് ഷുഡ് നോട്ട് ബി അംബീജിയസ്. ദ ക്വസ്റ്റ്യൻസ് ഷുഡ് നോട്ട് ബി അംബീജിയസ്. ചോദ്യങ്ങൾ ഒരിക്കലും ആശയക്കുഴപ്പം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കരുത്. അതായത് അവ്യക്തമായ ചോദ്യങ്ങൾ ചോദിക്കരുത്. ഉദാഹരണം നമുക്ക് നോക്കാം. ഓരോ മാസവും പുസ്തകം വാങ്ങുന്നതിന് വേണ്ടി നിങ്ങൾ ധാരാളം പണം ചെലവഴിക്കാറുണ്ടോ എന്നൊരു ക്വസ്റ്റ്യൻ. ക്വസ്റ്റ്യൻ ഇതാണ്, ഓരോ മാസവും പുസ്തകം വാങ്ങുന്നതിന് വേണ്ടി നിങ്ങൾ ധാരാളം പണം ചെലവഴിക്കാറുണ്ടോ? ഡു യു സ്പെൻഡ് എ ലോട്ട് ഓഫ് മണി ഇൻ എ മന്ത് ഫോർ പർച്ചേസിങ് ബുക്സ്? ഒരു മോശം ചോദ്യമാണ്. അങ്ങനെയല്ല ആ ചോദ്യം ചോദിക്കേണ്ടത്. ശരിയാ ചോദ്യം ചോദിക്കേണ്ടത് ഈ പറയുന്ന പോലെയാണ്. അതായത് ടിക് മാർക്ക് ദ അപ്രോപ്രിയേറ്റ് ഓപ്ഷൻ. How much money do you spend on books in a month? Options A, less than rupees 200. B, between rupees 200 and 300. C, between rupees 300 and 400. And D, more than 400. അപ്പോൾ നമ്മൾ ആദ്യം എന്തായിരുന്നു ചോദിക്കാൻ ഉദ്ദേശിച്ചത്? ഒരു മാസത്തിൽ നിങ്ങൾ ധാരാളം പണം പുസ്തകം വാങ്ങാൻ വേണ്ടി ചെലവഴിക്കാറുണ്ടോ? ആ ചോദ്യം യഥാർത്ഥത്തിൽ മികച്ചതായി നമ്മൾ ചോദിക്കാൻ ഏറ്റവും അപ്രോപ്രിയേറ്റ് വേ ഇങ്ങനെ ക്വസ്റ്റ്യൻ ഡ്രാഫ്റ്റ് ചെയ്യാം. ടിക് മാർക്ക് ദ അപ്രോപ്രിയേറ്റ് ഓപ്ഷൻ.
How much do you spend on books in a month? A. Less than rupees 200. B. Between rupees 200 and 300. C. Between rupees 300 and 400. More than 400. അപ്പോൾ ഇവിടെ ചോദ്യം വളരെ വ്യക്തമാണ്. അപ്പോൾ ഉത്തരം എളുപ്പത്തിൽ വിവരദാതാക്കൾക്ക് നൽകുവാൻ സാധിക്കും. Then the fifth point, the questions should not use negatives. നമ്മളൊരിക്കലും നെഗറ്റീവ് പദം വരുന്ന ചോദ്യങ്ങൾ, രണ്ട് നെഗറ്റീവ് പദം വരുന്ന ചോദ്യങ്ങൾ നമ്മൾ ഉപയോഗിക്കരുത്. ഇത്തരത്തിലുള്ള ഡോണ്ട് യു, വുഡിൻ്റ് യു തുടങ്ങിയ നെഗറ്റീവ് പദങ്ങൾ വരുന്ന ചോദ്യങ്ങൾ നമ്മൾ ഉന്നയിക്കാൻ പാടില്ല. അപ്പം ഒരു ഉദാഹരണം, ഡോണ്ട് യു തിങ്ക് സ്മോക്കിംഗ് ഷുഡ് ബി പ്രൊഹിബിറ്റഡ്? അതൊരു മോശപ്പെട്ട ക്വസ്റ്റ്യനാണ്. എന്തായിരുന്നു ക്വസ്റ്റ്യൻ? ഡോണ്ട് യു തിങ്ക് സ്മോക്കിംഗ് ഷുഡ് ബി പ്രൊഹിബിറ്റഡ്? സോ ഇവിടെ നെഗറ്റീവ് പദം വന്നു. സോ ഡോണ്ട് യു തിങ്ക് സ്മോക്കിംഗ് ഷുഡ് ബി പ്രൊഹിബിറ്റഡ് എന്ന ചോദ്യം മികച്ചതാക്കാൻ എന്ത് ചെയ്യണം? നമ്മൾ ഇങ്ങനെ ചോദിക്കണം, ഡു യു തിങ്ക് സ്മോക്കിംഗ് ഷുഡ് ബി പ്രോഹിബിറ്റഡ്? അപ്പോൾ അങ്ങനെ നമ്മൾ നെഗറ്റീവ് പദങ്ങൾ ഒഴിവാക്കുമ്പോൾ ചോദ്യം മികച്ചതായിട്ട് മാറുന്നു. അപ്പോൾ ശ്രദ്ധിക്കുക, ദ ക്വസ്റ്റ്യൻ ഷുഡ് നോട്ട് യൂസ് നെഗറ്റീവ്സ്. നെക്സ്റ്റ് സിക്സ് പോയിന്റ്, ദ ക്വസ്റ്റ്യൻസ് ഷുഡ് നോട്ട് ബി എ leading question. എന്താ ഇങ്ങനെ പറഞ്ഞാൽ? അതായത് ചോദ്യങ്ങൾ ഒരിക്കലും ഉത്തരത്തിലേക്ക് നയിക്കുന്നതോ വിവരദാതാക്കൾക്ക് ഉത്തരം നൽകുന്നതിന് സൂചന നൽകുന്നതോ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കരുത്. അപ്പോൾ ഉത്തരങ്ങളിലേക്ക് നയിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒരിക്കലും നമ്മൾ ചോദിക്കരുത്. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം, ഡു യു ലൈക്ക് ദ ഫ്ലേവർ ഓഫ് ദിസ് ഹൈ ക്വാളിറ്റി ടീ? ഒരു ചോദ്യം നോക്കൂ, ഡു യു ലൈക്ക് ദ ഫ്ലേവർ ഓഫ് ദിസ് ഹൈ ക്വാളിറ്റി ടീ? നല്ല ഗുണമേന്മയുള്ള ഈ ചായയുടെ രുചി നിങ്ങൾക്ക് ഇഷ്ടമായോ? അങ്ങനെ ചോദ്യം ചോദിക്കാൻ പാടില്ല. നമ്മൾ എങ്ങനെയായിരിക്കണം ചോദിക്കണം? ഡു യു ലൈക്ക് ദ ഫ്ലേവർ ഓഫ് ദിസ് ടീ? ഡു യു ലൈക്ക് ദ ഫ്ലേവർ ഓഫ് ദിസ് ടീ? അതായിരുന്നു മികച്ച ചോദ്യം. ഡു യു ലൈക്ക് ദ ഫ്ലേവർ ഓഫ് ദിസ് ഹൈ ക്വാളിറ്റി ടീ എന്ന് പറയുമ്പോൾ അവിടെ ഒരു സൂചന നൽകുന്നുണ്ട് വിവരദാതാവിന്. അതായത് ഹൈ ക്വാളിറ്റി ടീ ആണ് ഇത് എന്നുള്ളൊരു സൂചന. അങ്ങനെ ഒരു സൂചന നൽകുന്ന ഉത്തരത്തിലേക്ക് നയിക്കുന്ന ചോദ്യങ്ങൾ ഒരിക്കലും നമ്മൾ ചോദിക്കരുത്. ദ ക്വസ്റ്റ്യൻ ഷുഡ് നോട്ട് ബി എ ലീഡിംഗ് ക്വസ്റ്റ്യൻ. സോ ദീസ് ആർ ദ സിക്സ് പോയിന്റ്സ് ദാറ്റ് വി ഹാവ് ടു റിമെമ്പർ വൈൽ പ്രിപ്പയറിംഗ് എ ക്വസ്റ്റ്യനെയർ. ഒരു ചോദ്യാവലി തയ്യാറാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ആറ് പോയിന്റ്സാണ് ഇത്. നന്നായിട്ട് മനസ്സിലാക്കണം. ദ ഫസ്റ്റ് പോയിന്റ് ഈസ് ദ ക്വസ്റ്റ്യനെയർ ഷുഡ് നോട്ട് ബി ടു ലോങ്. കൂടുതൽ ദൈർഘ്യമുള്ള ചോദ്യാവലി ഒരിക്കലും നമ്മൾ നിർമ്മിക്കരുത്. ദെൻ സെക്കൻഡ് വൺ, ദ സീരീസ് ഓഫ് ക്വസ്റ്റ്യൻസ് ഷുഡ് മൂവ് ഫ്രം ജനറൽ ടു സ്പെസിഫിക്. പൊതുവായിൽ നിന്ന് സവിശേഷമായിലേക്ക് വേണം ചോദ്യങ്ങൾ നീങ്ങേണ്ടത്. ദെൻ തേർഡ് വൺ, ദ ക്വസ്റ്റ്യൻസ് ഷുഡ് ബി പ്രിസൈസ് ആൻഡ് ക്ലിയർ. വ്യക്തവും സ്പഷ്ടവുമായ രീതിയിൽ വേണം ചോദ്യങ്ങൾ ചോദിക്കുവാൻ. ഫോർത്ത് വൺ, ദ ക്വസ്റ്റ്യൻസ് ഷുഡ് നോട്ട് ബി അംബിജിയസ്. അവ്യക്തമായ ചോദ്യങ്ങൾ ചോദ്യാവലിയിൽ ഉണ്ടാകാൻ പാടില്ല. ദെൻ ഫിഫ്ത്ത് വൺ, ദ ക്വസ്റ്റ്യൻസ് ഷുഡ് നോട്ട് യൂസ് നെഗറ്റീവ്സ്. നെഗറ്റീവ് പദങ്ങളായ വാണ്ട് യു, ഡോണ്ട് യു തുടങ്ങിയ തരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മൾ ചോദ്യാവലിയിൽ ഉൾപ്പെടുത്തരുത്. ദെൻ സിക്സ് വൺ, ദ ക്വസ്റ്റ്യൻ ഷുഡ് നോട്ട് ബി എ ലീഡിംഗ് ക്വസ്റ്റ്യൻ. വിവരദാതാവിന് സൂചന നൽകുന്ന, ഉത്തരത്തിലേക്ക് സൂചന നൽകുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ഒരിക്കലും നമ്മൾ ചോദ്യാവലിയിൽ ഉൾപ്പെടുത്തരുത്. സോ ദീസ് ആർ ദ സിക്സ് പോയിന്റ്സ് ദാറ്റ് യു ഹാവ് ടു റിമെമ്പർ വൈൽ പ്രിപ്പയറിംഗ് എ ക്വസ്റ്റ്യനെയർ. ഓക്കെ, സോ നെക്സ്റ്റ് നമ്മൾ ചർച്ച ചെയ്യുന്നത് ചോദ്യാവലിയിൽ ഉൾപ്പെടുത്താവുന്ന രണ്ട് തരത്തിലുള്ള ചോദ്യങ്ങളെ കുറിച്ചിട്ടാണ്.
The questionnaire may consist of two types of questions. രണ്ട് തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദ്യാവലിയിൽ നമുക്ക് ഉൾപ്പെടുത്താൻ സാധിക്കും. ഏതൊക്കെയാണത്? ടു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ്. വൺ ഈസ് ക്ലോസ്ഡ് എൻഡഡ് ക്വസ്റ്റ്യൻസ്. സോ ആസ് സ്ട്രക്ചേർഡ് ക്വസ്റ്റ്യൻസ് ഇസ് ആൾസോ നോൺ ആസ് സ്ട്രക്ചേർഡ് ക്വസ്റ്റ്യൻസ്. മറ്റൊന്നാണ് ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻസ്. ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻസ് ചോദ്യാവലിയിൽ രണ്ട് തരത്തിലുള്ള ചോദ്യങ്ങളാണ് ഉണ്ടാവുക. ക്ലോസ് എൻഡഡ് ക്വസ്റ്റ്യൻസും ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻസും. ക്ലോസ് എൻഡഡ് നമ്മൾ സ്ട്രക്ചേർഡ് ക്വസ്റ്റ്യൻസ് എന്നും പറയും. ഈ ക്ലോസ് എൻഡഡ് ക്വസ്റ്റ്യൻസിൻ്റെ മലയാളം എന്ന് പറയുന്നത് അറ്റം അടഞ്ഞ ചോദ്യങ്ങൾ. അറ്റം അടഞ്ഞ ചോദ്യങ്ങൾ. ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻസിൻ്റെ മലയാളം അറ്റം തുറന്ന ചോദ്യങ്ങൾ. അപ്പോൾ ഇത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. വാട്ട് ഈസ് മീൻ ബൈ ക്ലോസ് എൻഡഡ് ക്വസ്റ്റ്യൻസ്? വാട്ട് ആർ ദ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ക്ലോസ് എൻഡഡ് ക്വസ്റ്റ്യൻസ്? വാട്ട് യു മീൻ ബൈ ദിസ് ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻസ്? ഇത് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. ദാറ്റ് വി വിൽ ഡു ഇൻ ദ നെക്സ്റ്റ് ക്ലാസ്. ടിൽ ദെൻ ഗുഡ് ബൈ.